ഏവർക്കും സുപ്രഭാതം. നല്ല ചിന്തകൾ നമ്മെ മനുഷ്യത്വമുള്ളവരാക്കുന്നു. ജർമ്മൻ തത്വചിന്തകൻ, ചരിത്രകാരൻ എന്നിവയ്ക്കപ്പുറം സോഷ്യലിസ്റ്റ് വിപ്ലവകാരിയായിരുന്ന കാറൽ മാർക്സ് പറയുന്നത്, മറ്റൊരുവിൻ്റെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിക്കു കാരണം താനാണെന്നറിയുമ്പോൾ ഉണ്ടാകുന്ന സുഖം, അതാണ് മനുഷ്യത്വം. പ്രിയരെ, മനുഷ്യത്വം ഒരിക്കലും ക്രൂരത പ്രവർത്തിക്കില്ല. ഒരുപക്ഷെ നമ്മൾ പലരും മറ്റു മനുഷ്യരുടെ ക്രൂരതയ്ക്ക് ഇരയായിട്ടുള്ള വ്യക്തികളായിരിക്കാം. മറ്റുള്ളവരും നമ്മെപ്പോലെ മനുഷ്യരാണെന്നും ജീവിതത്തിൽ നാം പ്രതീക്ഷിക്കുന്ന സ്നേഹവും കാരുണ്യവും അവർ നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നുവെന്നും അതിനാൽ നാം ആരോടും ക്രൂരമായി പെരുമാറുകയില്ല എന്നും നമുക്ക് തീരുമാനിക്കാം. മറ്റൊരാളുടെ കണ്ണുനീർ വീഴ്ത്തിക്കൊണ്ട് നേടുന്ന യാതൊരു നേട്ടവും മനുഷ്യത്വത്തിൽ ഊന്നിക്കൊണ്ടുള്ളതായിരിക്കില്ല. നമുക്കൊരിക്കലും കുറ്റബോധം മൂലം മനസ്സമാധാനം നഷ്ടപ്പെടാതിരിക്കട്ടെ. മനുഷ്യത്വപൂർണമായ നല്ലൊരു ദിനം ആയിരിക്കട്ടെ ഇന്ന് എന്നാശംസിച്ചുകൊണ്ട് നല്ല പ്രവൃത്തികൾ